കൊല്ലത്തോട് കൊല്ലം പക്കം മറക്കണ്ടായാല് ഏക്കറിന്റെ കാര്യം കഴിച്ചു കൊടുക്കുന്ന നമ്മളെ കൈ കണക്ക് ഞാൻ വാങ്ങി കൊല്ലായെങ്കിൽ ഞാൻ വാങ്ങി കഴിച്ചു കൊടുക്കുന്ന ഓർമ്മിച്ചുണ്ടോ അതിനെ സ്വാമി സോമനാഥന്റെ പേട്ടിയാവുന്ന നമ്മളെ നദിപ്പോ ഞാൻ വാങ്ങി ഒരാളും പക്കന്മാരൊക്കെ പണ്ടറാങ്ങി എടുത്തുകൊണ്ട് താത്തക്കണ്ടായി കുറച്ചിട്ട് പലാന്തരം വെച്ചിട്ട് മീത്ത കണ്ടായികളെ തായ്ക്കൊണ്ടോ മീത്ത കണ്ടായാലും വേണ്ട കണ്ടറാങ്ങി ഒരു ചുറ്റി പലാന്തരം വെച്ചിട്ട് മീത്ത കണ്ടായി ഒരു ചുറ്റി പലാന്തരം വെച്ചിട്ട് മീത്ത കണ്ടായാലും ഞാൻ അതിനെ ചാർത്തിക്കൊണ്ടോ അവിടെ ഒരു കണ്ടുണ്ടോ പിന്നുണ്ടോ ഞങ്ങളെ നേരത്തോട്ട് കുറച്ച് ആളുകൾ സമ്മാനങ്ങൾ കാലം വീട് കളിച്ച് കണ്ടായി കയറിയിട്ട് ആ പേടി ചെന്ന കാര്യം കഴിച്ചിട്ട് പറയണമെന്ന് ഒപ്പിച്ചിട്ട് പറയണമെന്ന് നമ്മളെ കൈ കാണിച്ചത് വാങ്ങല അവർക്ക് ഒപ്പിച്ചിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ടോ അവരായ പോകുന്നു തന്നെ കാലം കേൾപ്പിച്ചിട്ട് ആളും വീട് കളിച്ച് കണ്ടായി കയറിയിട്ട് അവർ മണ്ടപ്പെട്ടിലായെങ്കിൽ നീണ്ടോണ്ടാര് അവരായ നമുക്ക് കളസാട്ട് കഴിച്ചിട്ട് അവർ പാടായ നമ്മളെടുത്തുകൊണ്ടോ അവരെ
സ്വന്തമായി ഊഴമ കാലത്തോട് കാലം കൊല്ലത്തോട് കൊല്ലതവിനാന്റെ കാലഘട്ടത്തിൽ അയാളായോ കൊല്ലത്തോട് കൊല്ലത്തോട് കൊണ്ടാലും ആദ്യമായിട്ട് സോമിനെ നീരാട്ടോരാട്ട കായ്ക്കുന്ന ഒരു പതിവുണ്ടാക്കുന്നത് നിങ്ങൾക്ക് അല്ല എന്റെ കൂടാതെ അതേപ്രകാരം കൊല്ലത്തോട് കൊല്ലും അതിൽ കണ്ടായും ഇത്തല കണ്ടായും ഞങ്ങളായും കണ്ടു കേൾപ്പിനോട് മതിക്കൂ മതിമറ ഞങ്ങളൊന്ന് കണ്ടു കേൾപ്പി ഞങ്ങൾ ഒട്ടളം മറുപാതമായിട്ടാണ് നിങ്ങളൊന്ന് കണ്ടു കേൾപ്പിച്ചുകൊണ്ട് അതിന്റെ ഊരാന് സന്തോഷമായി ഇന്ന ദിവസത്തിനായി സാമൂഹ്യ പതിവുണ്ടാക്കി തന്നിട്ടുണ്ട് എങ്ങനാ എന്റെ ഒത്തുവെക്കലുണ്ടാ എന്റെ ഊരാന് ഭാരത ഭക്തിക്ക് വരുത്തുന്നതിനായി വർഷാപാത്തി ഏറ്റുവെച്ച വൈദ്യങ്ങളൊക്കെ അന്നാണ് ചെയ്തോളൂ അതേപ്രകാരം നാളെ കണ്ടാലും ഞങ്ങൾ ജീവിതത്തിലെ ഉദാഹരണമായിരുന്നു ആ വെളുപ്പിന്റെ കാര്യം കഴിച്ചു കൂടുതൽ കാറ വെച്ചിലാട്ടായും കാണിച്ച് നാളെ കണ്ടാലും വെച്ചുകൂടെ എടുത്തോളി എങ്കിലും ഇന്നത്തെ ജീവിതത്തിലായിരുന്നു ആ സ്വാമിനെ കാലത്ത് ചെയ്യുന്നു വിളിക്കുന്നു നിങ്ങൾ സമ്മതല്ലേ എന്റെ ഊരാണ് നിങ്ങൾ എല്ലാവരും ഇടമൽ വെച്ച് സ്വാമിന്റെ മുഖത്തോടെ പോകുകയാണ് ഞങ്ങൾ ഇന്നത്തെ ജീവിതത്തിൽ ഞങ്ങളുടെ സമ്മതല്ലേ നിങ്ങൾ